ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ ജസാസ് വേൾഡ്. ഇന്ന് ഞാനൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനു മുന്നേ രണ്ട് മൂന്ന് കേക്കിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു നട്ടി ഡിലൈറ്റ് കേക്കാണ് ഇന്ന് ഞാൻ റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവീതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ കിട്ടാനായിട്ട് ആ ബെല്ലൈക്കണും അതിനോട് കൂടി വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടിയും എനേബിൾ ചെയ്യണം കേട്ടോ. കേക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് തയ്യാറാക്കിയെടുക്കണം. അതിനായി 1/2 കപ്പ് മൈദ, 1/2 കപ്പ് കൊക്കോ പൗഡർ, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇവയെല്ലാം 3 തവണ ഒരു അരിപ്പയിലൂടെ നല്ല പോലെ ഒന്ന് തരിച്ചെടുക്കുക. 2 കിലോൻ്റെ ഒരു കേക്കാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇനി 1 കിലോൻ്റെ മതി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒക്കെ നേർ പകുതി മെഷർമെൻറ്റ് എടുത്താൽ മതിയാവും. ഇനി ഇവയെല്ലാം നല്ല പോലെ ഒന്ന് തരിച്ചെടുക്കുക. പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ടിപ്സും ട്രിക്സൊക്കെ എൻ്റെ കേക്കിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കേക്ക് ഫ്ലോർ 3 തവണ നല്ല പോലെ തരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. 2 കിലോയിലേക്കുള്ള മെഷർമെൻ്റ് ആയതുകൊണ്ട് തന്നെ 8 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര, 1 കപ്പ് സൺഫ്ലവർ ഓയില്, 2 ടീസ്പൂൺ വാനില എസൻസ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇവയെല്ലാം നല്ലപോലെ ഫ്ലഫി ആവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ വലിയൊരു ബൗളിലോട്ട് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് നമ്മളെടുത്ത 8 കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എൻ്റെ കേക്കിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും അതൊന്ന് കാണുക. ഇനി മുട്ട ബീറ്റ് ചെയ്തതിന് ശേഷം പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരുപാടുള്ളതുകൊണ്ട് ആദ്യം പഞ്ചസാര ചേർത്ത് കൊടുത്തതെന്ന് മാത്രം. ഇപ്പോൾ ഇതാ നല്ലോണം ഫ്ലഫി ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 1 കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതാ എഗ് മിക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തരിച്ച് മാറ്റി വെച്ച കേക്ക് ഫ്ലോറ് കുറേശ്ശെ ഇട്ട് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കേക്ക് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചോക്ലേറ്റ് കൂടി മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലോട്ട് 1/2 കപ്പ് ഡാർക്ക് ചോക്ലേറ്റും അതിലേക്ക് തന്നെ 1/2 കപ്പ് നല്ല ചൂടുള്ള പാലും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂടുള്ള പാൽ തന്നെ ഒഴിക്കണം കേട്ടോ, എന്നാലാണ് ചോക്ലേറ്റ് മെൽറ്റായി വരുള്ളൂ. ഇനി ഈ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ, ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 180 ഡിഗ്രി 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 40 to 45 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. 2 കിലോൻ്റെ കേക്കായതുകൊണ്ട് തന്നെ കുറച്ച് അധിക സമയം എടുത്താലാണ് കേട്ടോ കുക്കറിലാണെങ്കിലും ഓവനിലാണെങ്കിലും ബേക്കായി കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയൊരു 45 to 50 മിനിറ്റ് വരെ വിസിലെടുത്തതിന് ശേഷം ബേക്ക് ചെയ്തെടുക്കാം. 45 മിനിറ്റിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ കേക്ക് ഇതാ നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഒരു സ്ക്രൂ ഉപയോഗിച്ച് കുത്തി നോക്കിയപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കറിൽ നിന്ന് മാറ്റിവെക്കാം. കേക്ക് ചൂടാറി വരുമ്പോഴേക്കും ഇതിലേക്കുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് 2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് സാധാരണ നമ്മൾ കേക്കിലേക്ക് ബീറ്റ് ചെയ്യുന്നത് പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീമും നല്ലപോലെ ഫ്ലഫി ആവുന്നവരെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. സ്പോഞ്ച് കേക്ക് ഇതാ നല്ലോണം ചൂടാറി കുക്കറിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി നമുക്കിത് സാധാരണ കേക്കുകൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ 3 ലെയറാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
കേക്ക് ഇതാ മൂന്ന് ലെയറാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കേക്ക് ബോർഡിൽ വെച്ച് കൊടുത്തിട്ട് ഫസ്റ്റ് ലെയറിന് മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം നല്ല പോലെ തന്നെ തേച്ച് കൊടുക്കുക. ഇനി ഇതിന് മുകളിലോട്ട് കുറച്ച് ചോക്ലേറ്റ് ഗണാഷാണ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒരു സ്പാച്ചില വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ തന്നെ മൂന്ന് ലെയറും നമ്മൾ ചെയ്തെടുക്കുക. ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കുന്ന വീഡിയോ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ട് കേക്ക് മൊത്തം ഞാനിതവിടെ ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഫ്രിഡ്ജിലൊന്ന് നല്ലോണം തണുക്കാനായിട്ട് മാറ്റിവെക്കാം. അപ്പോഴേക്കും ഇതിലേക്കുള്ള ചോക്ലേറ്റ് ഗണാഷ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുക. വിപ്പിംഗ് ക്രീം നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് തന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായി മെൽറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നല്ലോണം മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വേറൊരു ബൗളിലോട്ട് ഒഴിച്ചു വെക്കാം. ചോക്ലേറ്റ് ഗണാഷും അതുപോലെ തന്നെ ഐസിങ് ചെയ്തെടുത്ത കേക്കും നല്ലോണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലോട്ട് ഈ ഗണാഷ് ഒഴിച്ചു കൊടുത്ത് കേക്ക് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കാം. കേക്ക് മൊത്തം ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചു കൊടുത്ത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശം കുറച്ച് നട്ട്സ് വെച്ച് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഈ കേക്കിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നതും. ഞാനിവിടെ എടുത്തിട്ടുള്ള നട്ട്സ് ബദാം, പിസ്ത, കാഷ്യൂസ്, പീനട്ട് ഇതൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം. പിന്നെ നട്ട്സ് എടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ലോണം ചൂടായ ഒരു പാനിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വേണം ഇത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാലാണത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ അടിപൊളി നട്ടി ഡിലൈറ്റ് കേക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റും അതുപോലെ നട്ട്സൊക്കെ വെച്ച് ഫുള്ളായി കവർ ചെയ്യുന്നതുകൊണ്ട് തന്നെ കേക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മളിത് കടയിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. പിന്നെ ബിഗിനേഴ്സിന് പോലും കേക്ക് തയ്യാറാക്കാവുന്ന രീതിയിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ മുന്നത്തെ കേക്കിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. ഈ കേക്ക് ഇപ്പം ഞാനിവിടെ ഒരു പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കുന്നില്ല. എന്തായാലും ഒരു ദിവസം നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പിയുമായി വീണ്ടും കാണും വരേക്കും. ബൈ ബൈ, താങ്ക് യൂ.